ഇനി വീട്ടുമുറ്റത്തെത്തും ഒറ്റപ്പാലത്തുകാർക്കായി ഫ്രഷ് ഫ്രൂട്ട്സ്, ഫ്രഷ് വെജിറ്റബിൾസ്, ചിക്കൻ, മീറ്റ്, ഫിഷ്, പലചരക്ക്, വിമൻ എസെൻഷ്യൽസ്, delhigoes.com. പാലക്കാട് മലപ്പുറം ജില്ലകളിലെ തിരുവേഗപ്പുറ മൂർക്കനാട് പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന മൂതിക്കയം റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. കിഫ്ബി ഫണ്ടിൽ നിന്നും 66 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പാലത്തിൻ്റെ നിലവിലെ പ്രവൃത്തികൾ വിലയിരുത്താൻ മുഹമ്മദ് മൂസൻ MLA സ്ഥലം സന്ദർശിച്ചു. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ പ്രദേശത്തെ പഞ്ചായത്തുകൾക്ക് പുറമെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് കൂടി കൃഷിക്കും ജലസേചനത്തിനും പദ്ധതി ഉപകാരപ്രദമാകുമെന്നും MLA പറഞ്ഞു. കിഫ്ബി ഫണ്ടിൽ നിന്നും 66 കോടി രൂപ ചെലവഴിച്ചാണ് പാലക്കാട് ജില്ലയിലെ തിരുവേഗപ്പുറ പഞ്ചായത്തിനെയും മലപ്പുറം ജില്ലയിലെ മൂർക്കനാട് പഞ്ചായത്തിനെയും ബന്ധിപ്പിച്ച മൂതിക്കയം റെഗുലേറ്റർ കം ബ്രിഡ്ജ് യാഥാർത്ഥ്യമാകുന്നത്. നിലവിൽ പാലത്തിൻ്റെ തൂണുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികളാണ് നടന്നുവരുന്നത്. മലപ്പുറം ജില്ലയുടെ ഭാഗത്തായി നിലവിൽ 8 തൂണുകളുടെ പണി ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു. പാലക്കാട് ജില്ലയുടെ ഭാഗത്തേക്കുള്ള തൂണുകളുടെ പ്രവൃത്തികളാണ് ഇനി ആരംഭിക്കാനുള്ളത്. ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ടെസ്റ്റ് പൈലിംഗും പാലക്കാട് ജില്ലയുടെ ഭാഗത്തായി ആരംഭിച്ചിട്ടുണ്ട്. ഇറിഗേഷൻ വകുപ്പിനാണ് പദ്ധതിയുടെ നിർമ്മാണ ചുമതല. പാലമായി ബന്ധിപ്പിക്കുന്ന അപ്രോച്ച് റോഡിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് മുഹമ്മദ് മുസിൻ MLA സ്ഥലം സന്ദർശിച്ചത്. പാലവുമായി ബന്ധിപ്പിക്കാനുള്ള റോഡിനു വേണ്ടി കൂടുതൽ സ്ഥലങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇത് ഉടൻ പൂർത്തിയാക്കും. ഏതാനും മാസങ്ങൾക്കുള്ളിൽ പദ്ധതി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മുഹമ്മദ് മുസിൻ MLA പറഞ്ഞു. വളരെ മികച്ച രീതിയിലാണ് ഈ വർക്ക് പുരോഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതാനും മാസങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ, ഒരു വർഷം ആവില്ല, ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇതിൻ്റെ വർക്ക് പൂർത്തീകരിക്കണം എന്നുള്ള രീതിയിലാണ് വളരെ വേഗത്തിൽ ഇതിൻ്റെ വർക്ക് നടക്കുന്നത്. മഴയൊക്കെ വളരെയേറെ ഉണ്ടാവുകയാണെങ്കിൽ മാത്രം കുറച്ച് വർക്ക് ഡിലേ ആവും. എന്നിരുന്നാലും ആളുകൾക്ക് വളരെ വേഗത്തിൽ ഇതിൻ്റെ പ്രയോജനം ലഭിക്കും. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ പ്രദേശത്തെ പഞ്ചായത്തുകൾക്ക് പുറമെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് കൃഷിക്കും ജലസേചനത്തിനും പദ്ധതി ഉപകാരപ്രദമാകും. ന്യൂസ് ബ്യൂറോ വട്ടാമ്പി.